നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ വലിയൊരു ഹൈമാസ് ലൈറ്റ് ഉണ്ട്, കണ്ടില്ലേ? പക്ഷെ ഇത്രയും വലിയൊരു ലൈറ്റ് കൊണ്ട് താഴെ ഒരു ഉപകാരവും ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഇതിനോട് ചേർന്ന് തന്നെ വലിയൊരു മരമൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ ചില്ലകളൊക്കെ വളർന്നിട്ടേ ഈ ഭാഗം മുഴുവൻ ഈ ലൈറ്റിന് തൊട്ട് താഴെയാണ് ഈ ഇരുട്ട്, കണ്ടില്ലേ? മൊത്തം ഇരുട്ടാ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ. പക്ഷെ അപ്പുറത്ത് കുറച്ച് വെളിച്ചുണ്ട്. വെട്ടിയ ഒന്ന് സൗകര്യമായി. പിന്നെ കൊമ്പുകൾ മാത്രം, ചില്ല മാത്രം കൊണ്ട് വെട്ടാൻ പാടുള്ളൂ, അല്ലാണ്ട് മരം ഒഴിവാക്കാൻ പാടില്ല. അതെ, 2 ചില്ല വെട്ടിക്കഴിഞ്ഞാൽ വെളിച്ചം കിട്ടില്ല ഇവിടെ. വെളിച്ചം കിട്ടും. അതെ, പക്ഷെ ഇത് മൊത്തം വളർന്നിട്ടേ തൊട്ട് താഴെ തന്നെ ഇങ്ങനെ ഇരുട്ടാണ്. പൊതുവെ സ്റ്റാൻഡ് ഇരുട്ടില്ലാണ് ഇപ്പോൾ. സ്റ്റാൻഡ് ഇരുട്ടില്ല അല്ലേ? പക്ഷെ എന്നാലും ഈ ഉള്ള വെളിച്ചമെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ 2 കൊമ്പ് വെട്ടിക്കഴിഞ്ഞാൽ വെളിച്ചം കിട്ടില്ലേ? കൊമ്പ് വെട്ടിയാൽ വെളിച്ചം കിട്ടും. അതെ, ചോട്ടിൽ നിൽക്കുന്നവർക്ക് ഇത്തിരി വെളിച്ചം കിട്ടും. അതെ, 4 കൊമ്പ് വെട്ടി വിട്ടാൽ മതി, വെളിച്ചം കിട്ടും. വെളിച്ചം. അപ്പോൾ മരത്തിന്റെ കുറച്ച് 2-3 കൊമ്പുകളെല്ലാം വെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മുഴുവൻ ലൈറ്റ് കിട്ടുന്നതാണ് ഇവിടെയുള്ള ഓട്ടോക്കാരടക്കം പറയുന്നത്. ലൈറ്റ് കിട്ടും.